നമസ്കാരം. പ്രസവ ചികിത്സയ്ക്കിടെ കുഞ്ഞു മരിച്ച കുടുംബത്തിന് നീതി നിഷേധിച്ച് പോലീസും ഭരണകൂടവും. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്നില്ലെന്ന് കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടി രൂപീകരിച്ച സമരസമിതി ആരോപിക്കുന്നു. കോഴിക്കോട് കുന്ദമംഗലം സ്വദേശിനിയായ ഹാജിറ നജിയുടെ കുഞ്ഞാണ് പ്രസവ ചികിത്സയ്ക്കിടെ മരണപ്പെട്ടത്. പ്രസവത്തിനായി കോഴിക്കോട് ഫാത്തിമ ആശുപത്രിയിൽ പോവുകയും ശരിയായ ചികിത്സ നൽകാത്തതിനെ തുടർന്ന് പിഞ്ചു കുഞ്ഞു മരിക്കുകയും ചെയ്തുവെന്നാണ് കുടുംബത്തിന്റെ പരാതി. കഴിഞ്ഞ 24-ാം തീയതി ഭയങ്കര പനിയായിട്ടാണ് ഞങ്ങൾ ഫാത്തിമ ഹോസ്പിറ്റലിൽ എത്തിയത്. ഉച്ചനേരം നമ്മളെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയത്. കാഷ്വാലിറ്റിയിൽ എത്തിയതും പനിയുടെ വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. പിന്നെ 12:30 എത്തി ഞങ്ങളെ 6:30 കൂടിയാണ് ലേബർ റൂമിലേക്ക് കൊണ്ടുവന്നത്. അത് ഞാൻ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. എനിക്ക് അവര് ലേബർ റൂമിൽ നിന്ന് ഉള്ളു പരിശോധിക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുന്ന് കാഷ്വാലിറ്റിനെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അതും ഞങ്ങളെ നടത്തിച്ചാണ് കൊണ്ടുപോയത്. ഈ സൈനൊക്കെ ഞങ്ങളെ എന്നിട്ട് 6:30 ലേബർ റൂമിൽ എത്തിയിട്ടും അനിതമ്മയുടെ ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അപ്പൊ ലേബർ റൂമിൽ എത്തുമ്പോ എനിക്ക് എന്റെ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ട്. അന്നിപ്പോ അവര് പെട്ടെന്ന് ഉള്ളു പരിശോധിക്കൊക്കെ ചെയ്ത് പെട്ടെന്ന് ലേബറിന്റെ അടയാളൊക്കെ വന്നപ്പോ എനിക്ക് മരുന്ന് വെച്ച് അങ്ങനെ മരുന്ന് വെച്ച് ഒരു 90% ഗർഭവേദന ഞാൻ സഹിച്ച് സഹിച്ചിട്ടും പെട്ടെന്ന് അവർ പറയാണ് ഒരു 6:30 കൂടി അവർ പറയാണ് എന്റെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് മിടുപ്പ് കുറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വേദനയിലാണ് അവരെന്നെ സിസേറിയൻ ചെയ്യാൻ പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലെ കുഞ്ഞി കൊണ്ടുവന്നത്. അവിടെ എത്തിയതോ അവർ അനസ്തേഷ്യ തന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ബ്ലേഡ് നല്ലോണം വെച്ച് കീറുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത് ഈ പ്രസവേദന അത്രയും 90% പ്രസവേദന വെച്ച എല്ലാ സ്ത്രീ സഹിച്ചു നിൽക്കുന്ന എന്നെ അനസ്തേഷ്യത് കിട്ടാതെ പെട്ടെന്ന് വലിച്ചു കീറുകയാണ്. ഒക്കെ സഹിക്കാം, എന്നിട്ട് എനിക്ക് എന്റെ കുട്ടിനെ അവര് തന്നിട്ടുമില്ല. സംഭവത്തിൽ ഡോക്ടർക്കും ആശുപത്രിക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ രാവിലെ 10 മണിക്ക് കോഴിക്കോട് ഫാത്തിമ ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കളും നാട്ടുകാരും സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുന്ദമംഗലം സ്വദേശിയായ നമ്മുടെ സഹോദരി ഹാജറ നജ കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ അനുഭവിച്ച വേദന ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളൊരു സമരം ആരംഭിക്കുകയാണ്. പിഞ്ചു കുഞ്ഞിനെ കൊന്നുകളയുകയും അതിനുശേഷം അത് മറയ്ക്കാൻ വേണ്ടി ബന്ധുക്കളെ പോലീസിനെ വെച്ച് പീഡിപ്പിക്കുകയും ഈ സഹോദരിയുടെ പരാതി കമ്മീഷണർക്കടക്കം കൊടുത്തിട്ടും യാതൊരു നടപടിയും എടുക്കാതെ പോലീസ് തിരിഞ്ഞു കളിക്കുന്ന അവസ്ഥക്കെതിരെ കൊലപാതകിയായ ആ ഡോക്ടർക്കെതിരെ ഒരു പ്രത്യക്ഷമായ സമരം സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും വിവിധ സന്നദ്ധ സംഘടനകളും അടുത്ത തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ ഫാത്തിമ ഹോസ്പിറ്റലിന് മുമ്പിൽ നടത്തുകയാണ്. എല്ലാവരുടെയും പിന്തുണ വേണം. കാരണം ഇത് സമൂഹത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രശ്നമാണ്, നമ്മുടെ സഹോദരിമാരുടെ പ്രശ്നമാണ്, നമ്മുടെ ഉമ്മമാരുടെ പ്രശ്നമാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായിട്ട് ഞങ്ങൾ ഈ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഡോക്ടർമാർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ചിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രികളിൽ OP ബഹിഷ്കരണവും റോഡ് തടയലും വരെ ഡോക്ടർമാരുടെ സംഘടന നടത്തി. സർക്കാർ ഡോക്ടർമാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും താലൂക്ക് ആശുപത്രികളിലും പ്രതിഷേധിച്ചു. സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലും സമാനമായ സമരങ്ങൾ അരങ്ങേറി. കൂടുതൽ കടുത്ത സമരങ്ങളിലേക്ക് പോകുമെന്ന് ഡോക്ടർമാരുടെ സംഘടനകൾ പറയുന്നു.